തേങ്ങാ ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: 2 തേങ്ങാ ചിരണ്ടിയത്, മുളക് 15 എണ്ണം, 10 ചെറിയ ഉള്ളി, 1 കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 10 വെളുത്തുള്ളി അല്ലി, 2 ടീസ്പൂൺ അളവിൽ കുരുമുളക്, 2 ടീസ്പൂൺ പച്ചമല്ലി, നെല്ലിക്ക വലുപ്പത്തിൽ വാളൻപുളി, കറിവേപ്പില, വെളിച്ചെണ്ണ, പാകത്തിന് ഉപ്പ്. ആദ്യമായി സാധനങ്ങൾ നമുക്ക് വറുത്തെടുക്കാം. അതിന് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ മല്ലി ഇട്ട് കൊടുക്കാം. തീ സിമ്മിൽ വെച്ച് വറുത്തെടുക്കുക. മല്ലി ചെറുതായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മുളകിട്ട് കൊടുക്കാം. മുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. മല്ലിപ്പൊടിയും മുളക് പൊടിയുമാണ് ഇടുന്നതെങ്കിൽ തേങ്ങ മൂത്ത് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ടാൽ മതിയാകും. ഇത് പച്ചമല്ലിയും മുളകും ആയതുകൊണ്ടാണ് നേരത്തെ ഇട്ട് വറുത്തെടുക്കുന്നത്. മല്ലിയും മുളകും നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അടുത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നത്, 1 കഷ്ണം ഇഞ്ചിയാണ്, അത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അടിയിൽ പിടിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക, അല്ലെങ്കിൽ തേങ്ങ അടിയിൽ കരിഞ്ഞു പിടിക്കും. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ എടുത്ത് വെച്ചിരുന്ന വാളം പുളി അതും കൂടെ ഇട്ട് കൊടുക്കാം ഇതിനകത്ത്. രണ്ട് ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ലവണ്ണം മൂത്ത് വരുന്നതുവരെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇളക്കി കൊടുത്തില്ലെങ്കിൽ തേങ്ങ ചട്ടിയുടെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്, കരിഞ്ഞു പിടിക്കും. അതുകൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. തേങ്ങ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഈ ചമ്മന്തിപ്പൊടി ചോറിൻ്റെ കൂടെയും കഞ്ഞീൻ്റെ കൂടെയും നമുക്ക് കഴിക്കാം. പിന്നെ ഇത് നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിനകത്ത് അടച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാൽ 1 മാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കുകയും ചെയ്യാം. തേങ്ങ നല്ല മൂത്ത് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷവും ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ ചട്ടിയുടെ അടിയിലെ ചൂട് കാരണം തേങ്ങ കരിഞ്ഞു പോകും. തേങ്ങ ഇപ്പം നല്ല മൂത്ത് ബ്രൗൺ കളറിലായി വന്നിട്ടുണ്ട്, നല്ല പരുവത്തിനായി വന്നിട്ടുണ്ട്. വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് കുറേശ്ശെ ഇട്ട് പൊടിച്ചെടുക്കാം.
മൂന്ന് പ്രാവശ്യമായിട്ടിട്ട് നമുക്ക് മുഴുവൻ തേങ്ങയും ഇതുപോലെ പൊടിച്ചെടുക്കാം. വളരെ സ്വാദിഷ്ടമായ തേങ്ങാ ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. പ്രവാസികളുടെയെല്ലാം ഒരു ഇഷ്ടഭക്ഷണമായിരുന്നു ഇത്. കാരണം ഇത് കേടുകൂടാതെ ഒരു മാസത്തോളം സൂക്ഷിച്ചു ഉപയോഗിക്കാം എന്നുള്ളത് തന്നെയാണ്. വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.